സമഗ്ര മേഖലയിലും സർക്കാർ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി മുഖ്യമന്ത്രി. LDF റാലികൾ കോഴിക്കോട് അണിനിരന്നത് ലക്ഷങ്ങൾ. BJPയും UDFും നടത്തുന്ന വികസന വിരുദ്ധ നയങ്ങൾക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനമുന്നയിച്ചു. 2016 ശേഷം കേരളത്തിൽ വന്ന സമഗ്രമാറ്റങ്ങൾ എടുത്തുപറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ കോഴിക്കോട് LDF റാലിയിലെ പ്രസംഗം. 2016 വരെ കേരളം എന്തായിരുന്നു എന്നും അതിനുശേഷം പശ്ചാത്തല സൗകര്യ വികസനത്തിൽ ഉൾപ്പെടെ വന്ന മാറ്റവും മുഖ്യമന്ത്രി ഓരോന്നോരോന്നായി സൂചിപ്പിച്ചു. നാഷണൽ ഹൈവേ മുതൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റവും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വളർച്ച തുടങ്ങി എല്ലാം പ്രതിപാദിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് പൂർണ്ണമായും അന്വർത്ഥമാകുന്ന നിലയാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഇത് ഒരു നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ മാത്രമല്ല, വിവിധ കാര്യങ്ങളിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ, അവരും പദ്ധതി ഉപേക്ഷിച്ച് പോയവരാണ്, നടക്കില്ല എന്ന് കണ്ടിട്ട് അവരെയും തിരിച്ചു വിളിച്ചു. ആ പദ്ധതി പൂർത്തിയായി. നമ്മുടെ നാടിന്റെ ഐക്യവും ഒരുമയും കൊണ്ടും നാം വേറിട്ടു നിൽക്കുന്നു എന്നും കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഞെരുക്കം അതിജീവിച്ച് മുൻപോട്ട് പോവുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJP സ്വീകരിക്കുന്ന കേരള വിരുദ്ധ സമീപനം എങ്ങനെയാണ് UDF സ്വീകരിക്കുന്നത് എന്നും അതിന് ന്യായീകരണമൊന്നുമില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തെ സഹായിക്കണമെന്ന്. പക്ഷേ ഒരിടത്തും അനുഭവപ്പെടാത്ത ഒറ്റപ്പെടൽ, അവഗണന നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. ആ ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF കേന്ദ്ര ഗവൺമെൻറ് സമീപനത്തോടൊപ്പമാണ് നിന്നത്. അരയക്ഷരം അതിനെതിരെ സംസാരിക്കാൻ തയ്യാറായില്ല. നാം തകർന്നു പോകും എന്നാണ് ഇവരെല്ലാം കണക്ക് കൂട്ടിയത്. എങ്ങനെയാണ് BJPയെ പോലുള്ള ഒരു കേരള വിരുദ്ധ സമീപനം UDFന് സ്വീകരിക്കാൻ കഴിയുന്നത്? അതും നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് മറ്റ് ന്യായീകരണങ്ങളൊന്നും അതിന് നിരത്താനില്ല എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിനെ ജനസാഗരമാക്കി മാറ്റുന്നതായിരുന്നു LDF റാലി. ചടങ്ങിൽ കോഴിക്കോട് CPIM ജില്ലാ സെക്രട്ടറി M മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, AK ശശീന്ദ്രൻ, MLAമാർ, LDF നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, കോഴിക്കോട്.